നോക്കിയാലും കിൻഡർ ജോയ് അൺബോക്സിംഗ് അല്ലേ, പക്ഷെ അത് ഹാരി പോട്ടർ സീരീസ് ആണെന്നുള്ളൂ. ഹാരി പോട്ടർ ഞാൻ കുറെ നോക്കി, പക്ഷെ എനിക്ക് കിട്ടി. അപ്പൊ നമുക്ക് ഈ 3 കിൻഡർ ജോയിൽ എന്ത് ടോയ്സ് ആണെന്ന് നോക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ആദ്യത്തെ കിൻഡർ ജോയ് തുറക്കണത്, അതുകൊണ്ട് തന്നെ അത് താഴ്ത്തും വീണ്. ടോയ്സ് കിട്ടുമ്പോൾ ഞാൻ ഈ ഒരു പേപ്പർ ഒന്നും നോക്കാറില്ല, എനിക്ക് ഇഷ്ടമുള്ള പോലെയാണ് ഞാൻ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് കിട്ടിയേക്കണ ഈ ഒരു ക്യൂട്ട് ടോയ് ആണ്. ഇതിലൊരു റിംഗ് ഉണ്ട്, നമുക്ക് ആ റാബിറ്റിനെ ക്രൗൺ ആയിട്ട് വെച്ചെടുക്കും. നമുക്ക് അടുത്ത ടോയ് എന്താണെന്ന് നോക്കാം. പണ്ട് തൊട്ടേ ഞാൻ കിൻഡർ ജോയുടെ ബിഗ് ഫാനാണ്. ഇതിലത്തെ ടോയ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ടൊന്നല്ല, പക്ഷെ തുറക്കാനുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇപ്രാവശ്യം നമുക്കൊരു കീ ചെയിനാണ് കിട്ടിയത്, എനിക്ക് വലിയ ഇഷ്ടമായി. അതുകൊണ്ട് അത് അധികം നോക്കണ്ട, നമുക്ക് അടുത്തത് തുറക്കാം. ഇത് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ടോയ് ആണ്. ഇത് എന്റെ ഉദ്ദേശിച്ച് സോൾവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പേപ്പർ നോക്കിയാണ് ചെയ്തത്. ഇതാണ് സംഭവം. ഈ 3 ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് ഇതാണ്. ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അത്രയുള്ള ടാറ്റാ.